ചിരട്ട കൊണ്ട് ഒരു വാട്ടർഫാൾ ഉണ്ടാക്കിയാൽ എങ്ങനെയുണ്ടാവും ഇന്ന് നമുക്ക് അങ്ങനെയൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിരട്ട ഒരെണ്ണം മൊത്തമായിട്ടുള്ളതായിരുന്നു. അതിനെ പൊട്ടിച്ചെടുത്തപ്പോൾ ഈ രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് വെളുപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ഗ്ലൂ ഒഴിച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചിരട്ട ഇതുപോലെ നല്ലപോലെ ഗ്ലൂ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് കുറച്ച് പെയിൻറ്റ് നമുക്ക് ആവശ്യമുണ്ട്. ആകാശനീല പെയിൻ്റാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ചധികം വൈറ്റും കൂടെ മിക്സ് ചെയ്യാം. ചിരട്ടയുടെ എല്ലാ ഭാഗത്തും പെയിൻ്റ് അടിക്കേണ്ടതുണ്ട്. ഫ്രണ്ട്സ്, ആദ്യത്തെ ചിരട്ട നമ്മൾ ഇതുപോലെ നന്നായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ചിരട്ടയും അടിച്ചെടുക്കുക. അപ്പം നമ്മളിത് നന്നായിട്ട് പെയിൻ്റൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടർഫാൾ ആകുമ്പോൾ കുറച്ച് പച്ച പായലൊക്കെ വേണമല്ലോ. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ചകിരീൻ്റെ ചോറ് ഇവിടെ എടുത്തിട്ട് നല്ലപോലെ പച്ച പെയിൻ്റ് എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പായലിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. വാട്ടർഫാളിൻ്റെ ഭാഗത്ത് നമ്മളിനി കുറച്ച് ഗ്ലൂ ഒക്കെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് മിനുക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെക്കുക. നമ്മൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഇതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് 3-4 ഇതളൊക്കെ ആയിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു കുഞ്ഞൊരു പുല്ലിൻ്റെ എഫക്റ്റൊക്കെ വരും. അങ്ങനെ ഞാനിവിടെ കുറച്ചെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്കത് നമ്മുടെ വാട്ടർഫാളിലേക്കൊന്ന് ഫിക്സ് ചെയ്യാം. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ സെല്ലോ ടേപ്പ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെള്ളച്ചാട്ടത്തിന് വേണ്ടിയുള്ള വെള്ളമാണ് ഞാനിങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത്. ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്കിതൊന്ന് വെട്ടി എടുക്കുകയോ ഇളക്കി എടുക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതുപോലെ ഞാനിപ്പം ഇങ്ങനെയൊന്ന് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഫിക്സ് ചെയ്യണം. ഇങ്ങനെ ഇത് നമുക്കിവിടെ നല്ലപോലെ ഗ്ലൂ ഒഴിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു പീസും കൂടി നമുക്കിവിടെ വെച്ച് കൊടുക്കാം.
ഇതുപോലെ നമുക്ക് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫീല് വേണം. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഒന്ന് ഗ്ലൂ വെച്ചൊഴിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഭാഗത്തുകൂടി ഒന്ന് ജസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്യാം. കുറച്ച് മുകൾ ഭാഗത്തും കൂടി ചെയ്യാനുണ്ട്. ഇതൊന്ന് വെട്ടിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കണം. പിടിപ്പിക്കുകയാണ് ഇതിനകത്ത്. ഇനി നമുക്കിവിടെ താഴെ ഭാഗത്തുകൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊള്ളാം. കല്ല് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള വയലറ്റ് കല്ലായിരുന്നു. നമുക്കതിന് ഇനി കളർ മാറ്റണം കേട്ടോ. അപ്പോൾ നമുക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തും കല്ലിൻ്റെ ഒരു കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അത് ഞാൻ കുറച്ച് ഒട്ടിച്ച് നോക്കി. അപ്പം ഞങ്ങൾക്ക് തോന്നി ഇച്ചിരി കല്ലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന്. ഒന്നിനും ഒരു കുറവ് വരരുതല്ലോ. അപ്പോൾ നമ്മൾ നല്ലപോലെ കല്ലൊക്കെ ഒട്ടിച്ച് കല്ലിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്ലൊക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. ഏകദേശം ഒരു നാച്ചുറൽ ലുക്കൊക്കെ വന്നു. അപ്പോൾ നമ്മുടെ വാട്ടർഫാളിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.